ഹലോ ഫ്രണ്ട്സ്, വെറൈറ്റി ഹോം മലയാളം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഹെയർ പാക്ക് എന്ന് പറയാൻ, എല്ലാവർക്കും മുടി കിളിർക്കുന്നുണ്ട്, ഒന്നല്ലെങ്കിൽ മുടി കിളിർക്കുമ്പോൾ കട്ടി കാണത്തില്ല, അതുപോലെ തന്നെ മുടിക്കൊരു എന്താണ് ആരോഗ്യം കാണത്തില്ല, പിന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറമില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പരാതികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. ഈ ഹെയർ പാക്ക് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നല്ല കരുത്തോടെയും നല്ല കറുപ്പായിട്ടും നല്ല രീതിയിൽ മുടി വളരുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഹെയർ പാക്കാണിത്. ഇത് മെയിനായിട്ട് ഇതിനകത്തിൽ എള്ളാണ്, കറുത്ത എള്ളാണ് ഉപയോഗിക്കുന്നത് ഈ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അതിനു മുമ്പായി എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലിൽ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയറും കൂടെ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇത് കറുത്ത എള്ളാണ്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം ഈ പാക്ക് തയ്യാറാക്കുന്നതിനായിട്ട്. ഇനി അതിനായിട്ട് ആവശ്യമുള്ളതെന്ന് പറയാൻ മുട്ടയുടെ വെള്ളയാണ്. ഞാൻ അതും കൂടി ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുകയാണ്. മുട്ടയുടെ വെള്ളയും കൂടെ ഇത് സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ട്, മുട്ടയുടെ വെള്ള എടുത്തിട്ട്, ഇനി ഇതിലോട്ട് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ നെല്ലിക്ക പൊടിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, നെല്ലിക്ക പൊടിയും കൂടെ. അടുത്തതായിട്ട് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നതെന്ന് പറയാൻ, എള്ള് പൊടിച്ചു വെച്ചിരിക്കുന്നില്ലേ, ആ എള്ള് പൊടിച്ചതാണ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എള്ളെന്ന് പറയുന്നത് വൈറ്റമിൻ ഇയുടെ ഒരു കലവറ തന്നെയാണ്. ഇത് നമുക്ക് മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകുകയും മുടി നല്ല കരുത്തോടുകൂടി വളരാനും സഹായിക്കുന്ന ഒന്നാണ് ഈ എള്ളെന്ന് പറയുന്നത്. ഇതും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇത് ഒരു പാക്ക് രൂപത്തിലോട്ട് ആകുന്നില്ല, അത് കുറച്ചും കൂടെ ഒന്നുകൂടൊരു ലൂസ് കൺസിസ്റ്റൻസി വേണം. അതിനായിട്ട് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നതെന്ന് പറയാൻ കുറച്ച് അലോവേര ജെല്ലാണ്. അത് നമ്മൾ അതൊരു പാക്ക് രൂപത്തിലോട്ടാകുന്ന അതേ അളവിലോട്ട് ഈ അലോവേര ജെല്ല് ചേർക്കാവുന്നതാണ്. ഇതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഞാൻ ഇതൊരു പാക്ക് രൂപത്തിലോട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ എള്ളിൻ്റെ കാര്യം ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, അതുപോലെ തന്നെയാണ് മുട്ട ഇതിനകത്തിൽ ചേർത്തിരിക്കുന്ന മുട്ട. മുട്ട നമ്മുടെ ആരോഗ്യമുള്ള മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടികൊഴിച്ചിൽ തടയുകയും മുടികൊഴിച്ചിൽ തടയുന്നതിന് നാച്ചുറലായിട്ടുള്ള ഒരു ഒന്നുകൂടിയാണ് ഈ മുട്ടയുടെ വെള്ളയെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നെല്ലിക്കാപ്പൊടി. നെല്ലിക്കാപ്പൊടി എന്ന് പറഞ്ഞാൽ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകി മുടി നല്ല രീതിയിൽ വളരാനും ഇത് സഹായിക്കുന്നതാണ്. ഇനി ഇതൊരു നമുക്ക് മുടിയിലോട്ട് അപ്ലൈയും കൂടെ ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിരിക്കുന്ന അലോവേര ജെൽ, അലോവേരയുടെ കാര്യം തന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എങ്കിൽ തന്നെയും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. അലോവേര നമ്മുടെ എന്താണ് മുടിയുടെ വേരുകൾക്ക് ബലം നൽകുന്നതാണ്. അങ്ങനെ ബലം നൽകുകയും മുടി നല്ല രീതിയിൽ തഴച്ചു വളരാൻ സഹായിക്കുകയും ചെയ്യും. മുടി ഒന്ന് നമ്മുടെ നമുക്ക് ഫ്രിസി ഹെയർ ഉണ്ടെങ്കിൽ അതൊന്ന് മാനേജ് ചെയ്യാനും ഒക്കെ, മാനേജ് ചെയ്ത് മുടി ഒന്ന് സോഫ്റ്റ് ആകാനും ഒക്കെ സഹായിക്കുന്നതാണ് അലോവേര ജെല്ല്. ഇത് കൂടുതലും മെയിനായിട്ട് നമ്മുടെ സ്കാൽപ്പിലാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്, മുടിയിലല്ല കേട്ടോ. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ ഇത് നമ്മളെന്ത് ചെയ്താലും അതിൻ്റെ റൂട്ടിൽ ചെയ്യണമെന്ന് പറയുന്ന പോലെയാണ്. ഇത് ഇത്രയ്ക്ക് ഒരു ബെനിഫിറ്റായിട്ടുള്ള ഒരു പാക്കാണ്, അതുകൊണ്ട് നമ്മൾ അതിൻ്റെ റൂട്ടിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മളെല്ലായിടത്തും എത്തുന്ന പോലെ നമ്മുടെ സ്കാൽപ്പിലെല്ലാം നന്നായിട്ട് തേച്ച് ഒരു അരമണിക്കൂർ, കുറഞ്ഞ ഒരു അരമണിക്കൂറെങ്കിലും വെച്ചിരിക്കേണ്ടതാണ്. അരമണിക്കൂറിന് ശേഷം നമുക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഞാൻ ഇതിപ്പോൾ എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതെല്ലാവർക്കും ഒരു തികച്ചൊരു ബെനിഫിറ്റായിട്ടുള്ള വീഡിയോ ആണെന്ന് കരുതുന്നു. വേറൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.